കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ പ്രണാമം. ആ, ഹരേ ലൈവ് വന്നില്ലേ? ഹരേ കൃഷ്ണ. ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുധപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാനിധം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി ഇതി നാമിനി നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനി ഗൗരകഥാദാമദായ നഗരക്രമതാരിണി നാരായണം നമസ്കൃഭ്യാം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതീർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്ലോകം 4 പഠിച്ചത് അല്ലെ. അപ്പൊ എന്താ പറഞ്ഞത് ഇതിനു മുമ്പ് എന്താണ് നമ്മളോട് പറഞ്ഞത്? വരദാനമായിട്ട് കിട്ടിയിട്ടുള്ള നമ്മുടെ മനുഷ്യ ജീവിതത്തിനെ ശരിക്കും ഒരു വിഡ്ഢിത്തം പോലെ ഒരു മൃഗതുല്യമായ ജീവിതമായിട്ട് നശിപ്പിച്ച് കളയരുത് എന്നുള്ളതാണ്, പാഴാക്കി കളയരുത് എന്നുള്ളതാണ് ഇതിനു മുമ്പത്തെ ശ്ലോകം നമ്മളോട് പറഞ്ഞത് അല്ലെ. അപ്പൊ ഇനി അടുത്ത ശ്ലോകം എന്താണെന്ന് നോക്കാം കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഭഗവതേ വാസുദേവായ, ഭഗവതേ വാസുദേവായ, ഭഗവതേ വാസുദേവായ. ദേഹാപത്യകളത്രാദിഷ് ആത്മസൈന്വേഷ സസത്സ്വഭി തേഷാം പ്രമത്തോ നിധനം പശ്യന്നപി ന പശ്യതി പശ്യതി. ഹരേ കൃഷ്ണ. ദേഹം, അപത്യ മക്കൾ, കളത്ര ഭാര്യ, ആദിഷു അവരുമായി ബന്ധപ്പെട്ടതെല്ലാം, ആത്മാ സ്വകീയം, സൈന്യേഷു യുദ്ധോത്സുകരായ യോദ്ധാക്കൾ, അസത്സു പിഴവരുന്ന, അഭി അത് വകവയ്ക്കാതെ, തേഷാം അവരെല്ലാം, പ്രമത്തക അതിസ്നേഹത്താൽ ബന്ധിച്ച, നിധനം നാശഹേതു, പശ്യൻ അനുഭവഭേദ്യമായിട്ടുള്ള, അഭി എങ്കിലും, നപശ്യന്തി തിരിച്ചറിയുന്നില്ല. വിവർത്തന ശ്രീല പ്രപാദിക്ക് ജയ്. തോൽക്കുന്ന ഭടന്മാരായ മക്കളോടും ഭാര്യയോടും സ്വന്തം ശരീരത്തോടുമുള്ള സ്നേഹാതിരേകത്താൽ ബന്ധിതരായത് നിമിത്തം ആത്മതത്വശൂന്യരായ വ്യക്തികൾ ജീവിതത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ച് ആരായുന്നില്ല. ജീവിത അനുഭവങ്ങളിൽ നിന്നുണ്ടാകുന്ന പരിജ്ഞാനം വേണ്ടുവോളം ഉണ്ടെങ്കിലും അനിവാര്യമായ നാശത്തിന് ഹേതു എന്ത് എന്ന് തിരിച്ചറിയാൻ അവർക്ക് ഇപ്പോഴും കഴിയുന്നില്ല. ഇവിടെ എന്താ പറയുന്നത്? തോൽക്കുന്ന ഭടന്മാരായ മക്കളോടും ഭാര്യയോടും, അതായത് നമ്മൾക്ക് ആരോടൊക്കെയാണ് സ്നേഹമുള്ളത്? ഒരു ഇതാണ് അവിടെ പറഞ്ഞിട്ടുള്ളത് അല്ലെ. തോൽക്കുന്ന ഭടന്മാരായ എന്ന് പറയാൻ എന്താ കാരണം? കാരണം ആരും ജയിക്കുന്നില്ല ഇവിടെ. മരണത്തിന് ജയിക്കാനായിട്ട് ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടോ? ഇല്ല.
അപ്പൊ ഇവർക്ക് വേണ്ടി ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്താലും മക്കൾക്ക് വേണ്ടി എന്ത് ചെയ്തു കഴിഞ്ഞാലും അവസാനം എന്താണുള്ളത്? മരണമുള്ളത്. അവർക്ക് നമ്മളെ മരണത്തിൽ നിന്ന് രക്ഷിക്കാനായിട്ട് പറ്റുമോ? ഇല്ല. അതുപോലെ തന്നെ അവർക്ക് നമ്മളെ ജനനത്തിൽ നിന്ന് രക്ഷിക്കാൻ പറ്റുമോ? ഇല്ല. വാർദ്ധക്യത്തിൽ നിന്ന് രോഗത്തിൽ നിന്നും നമ്മൾ രക്ഷിക്കാനായിട്ട് അവർക്ക് സാധിക്കുമോ? ഇല്ല. ഇതൊന്നും അവർക്ക് സാധിക്കില്ല അല്ലെ? പോട്ടെ, അവർക്ക് സ്വയം രക്ഷപ്പെടാൻ സാധിക്കുമോ? ഇല്ല. അതുകൊണ്ടാണ് ഇവിടെ തോൽക്കുന്ന ഭടന്മാർ എന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. മക്കളോടും ഭാര്യയോടും സ്വന്തം ശരീരത്തോടും. നമ്മുടെ ശരീരവും അതേ അവസ്ഥ തന്നെയാണ് അല്ലെ? അപ്പൊ സ്നേഹാതിരേഖത്താൽ ബന്ധിതരായത് നിമിത്തം. അപ്പൊ ഏതൊക്കെയാണ് തോൽക്കുന്നവരുടെ അടുത്ത് നമ്മൾ കൂടിക്കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? നമുക്ക് ജയമുണ്ടാവില്ല. നമ്മൾ തോൽക്കുന്ന ലെവൽ തന്നെ ഉണ്ടാവുക അല്ലെ? നമ്മൾ തോൽക്കാനുണ്ടാവുക. അതാണ് പറയുന്നത്. പക്ഷെ നമ്മൾ എന്താണ്? അറിവില്ലാണ്ട് അവരോടാണ് സ്നേഹം വെക്കണത്. അപ്പൊ അതിൽ ബന്ധിതരായത് നിമിത്തം എന്താണ്? ആത്മതത്വശൂന്യം. ഭഗവാനെ നമ്മൾ മറന്നുപോയിരിക്കുന്നു. യഥാർത്ഥത്തിൽ നമ്മുടെ സുഹൃത്താരാണ് എന്നുള്ളത് നമ്മൾ മറന്നുപോയി. നമ്മുടെ യഥാർത്ഥ സുഹൃത്ത് ഭഗവാനാണ് അല്ലെ? എന്താണ്? ഭോക്താരം യജ്ഞതപസ പറയുന്നുണ്ട് അല്ലെ? സുഹൃതം സർവഭൂതാനാം പറയുന്നുണ്ട് അല്ലെ? ഞാൻ ത്വാമാം ശാന്തി വൃത്തി പറയുന്നുണ്ട് നമ്മൾക്ക്. ആ ശാന്തി മന്ത്രത്തിൽ അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. എല്ലാ ജന്മങ്ങളിലും നമ്മൾ എത്ര ചീത്ത ചെയ്തു കഴിഞ്ഞാലും നമ്മൾ ജയിലിൽ പോകുമ്പോ, ഇപ്പൊ ശരിയാണ്, കുറെ കൂട്ടുകാർ കൂടിയിട്ട് എന്തെങ്കിലും ചീത്ത കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ പോലീസ് പിടിച്ച് നമ്മളെയാണെന്ന് വിചാരിച്ചോളൂ. നമ്മൾ ജയിലിൽ പോകുമ്പോൾ നമ്മുടെ കൂട്ടുകാരെങ്കിലും ഞാനും നിന്റെ കൂടെ വരാൻ പറഞ്ഞ് വരാറുണ്ടോ? ഇല്ല. ആ സമയത്ത് അവരൊക്കെ നമ്മൾ പിരിഞ്ഞു നിൽക്കും അല്ലെ? അപ്പൊ നമ്മളെ ബാക്കി എല്ലാത്തിനും കൂട്ടി നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാലും ഒരു ദുഃഖം വരുന്ന സമയത്ത്, സങ്കടം വരുന്ന സമയത്ത് നമ്മൾ ഒറ്റയ്ക്ക് തന്നെ അത് നേരിടണം. അതുപോലെ മരണം വരുന്ന സമയത്ത് നമ്മൾ ഒറ്റയ്ക്ക് തന്നെ പോവുകയും വേണം അല്ലെ? ഇവരൊന്നും കൂട്ടി പിടിച്ചിട്ട് പോകാൻ പറ്റില്ല. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് യമരാജാവിന്റെ അടുത്ത് പോയി കഴിഞ്ഞിട്ട് നമ്മൾ കണക്ക് പറയുമ്പോൾ, ചിത്രകേതു മഹാരാജാവാണ് കണക്ക് നോക്കുക എന്ന് പറയും. അപ്പൊ കണക്ക് നോക്കുന്ന സമയത്ത് വന്നു കഴിഞ്ഞിട്ട് അവര് നമ്മളുടെ പാപങ്ങൾ ഏറ്റെടുക്കാൻ നമ്മുടെ കൂടെ ഉണ്ടോ? ഇല്ല. അത് തിരിഞ്ഞു നോക്കിയിട്ട് നീയും കൂടി ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കാനും കൂടി നമ്മുടെ കൂടെ ആരെങ്കിലും ഉണ്ടാവുമോ ആ സമയത്ത്? അല്ലെ? ഇവിടെ ഈ ഭൂലോകത്താണെന്നുണ്ടെങ്കിൽ ചിലപ്പോ ഒരു ജയിലിലൊക്കെ പോണ സമയത്ത് ഒന്ന് കാണാനെങ്കിലും ആരെങ്കിലും ഒന്ന് എത്തി നോക്കിയെന്ന് വരാം, അവര് പുറത്താണെങ്കിൽ കൂടി. പക്ഷെ നമ്മള് ഇവിടെ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ്. നമ്മുടെ പാപങ്ങളും നമ്മുടെ കണക്കുകളും എല്ലാം നമ്മളുടെ കണക്കുകൾ മാത്രമാണ് അല്ലെ? അപ്പൊ അവിടെ കൂടെ ചെയ്ത ആൾക്കാരും ഇല്ല, മുമ്പിൽ നിന്ന ആൾക്കാരും ഇല്ല, പിന്നിൽ നിന്ന ആൾക്കാരും ഇല്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ശരിക്കും നമ്മുടെ സുഹൃത്തായിട്ടുള്ള ഭഗവാനോടാണ് നമ്മൾ എന്ത് വേണ്ടത്? സൗഹൃദം സ്ഥാപിക്കേണ്ടത് എന്നുള്ളത് പറയുകയാണ് ഇവിടെ. അപ്പൊ ജീവിതാനുഭവങ്ങളിൽ നിന്നുണ്ടായിട്ടുള്ള പരിജ്ഞാനം വേണ്ടുവോളം ഉണ്ടെങ്കിലും അനിവാര്യമായ നാശത്തിന് ഹേതുവെന്ത്? അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഈ കഷ്ടപ്പെടുന്നത് എന്ന് ചിന്തിക്കാനുള്ള ബോധം ഇല്ല, ഇവർക്ക് ഇല്ല എന്നാണ് പറയുന്നത്. ആർക്ക്? മക്കളോടും ഭാര്യയോടും സ്വന്തം ശരീരത്തിനോടും അമിതമായ താല്പര്യം പുലർത്തി അതിൽ മുഴുകുന്ന, ഭൗതിക കാര്യങ്ങൾ മുഴുകുന്ന ആൾക്കാർക്ക്. നമ്മളൊക്കെ അങ്ങനത്തെ ആൾക്കാരാണ്. ഭാവാർത്ഥം ശിലപ്രപാദിക്ക് ജയ്. ഭൗതിക ലോകത്തെ മൃത്യുലോകം എന്ന് വിളിക്കുന്നു. എല്ലാ ജീവസത്തകളും അനേകായിരം കോടി വർഷം ആയുസുള്ള ബ്രഹ്മാവ് മുതൽ അങ്ങ് താഴെ തട്ടിൽ ഏതാനും നിമിഷങ്ങൾ മാത്രം ആയുസുള്ള അണുജീവികൾ വരെ നിലനിൽപ്പിനായി പോരാടുന്നു. ആകയാൽ ജീവിതം എന്നത് നമ്മിൽ ഏവരിലും മരണം അടിച്ചേൽപ്പിക്കുന്ന ഭൗതിക പ്രകൃതിയുമായുള്ള ഒരു തരത്തിലുള്ള പോരാട്ടം തന്നെയാണ്. അല്ലയോ? ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ജനിക്കുമ്പോൾ മുതൽ നമ്മൾ മരിക്കുന്ന വരയ്ക്ക് നമ്മൾ റെസ്റ്റ് എടുക്കുന്നുണ്ടോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു നിമിഷം പോലും ഇല്ല. കാരണം ഉറങ്ങുമ്പോൾ പോലും നമ്മൾക്ക് പല ചിന്തകളാണ്, സ്വപ്നങ്ങളാണ്. സ്വപ്നത്തിൽ പലപ്പോഴും ചീത്ത സ്വപ്നങ്ങൾ വരെ നമ്മൾക്ക് വരാറുണ്ട് അല്ലെ? നമ്മൾ എവിടെയെങ്കിലും വീണ് പോകുന്നു, അല്ലെങ്കിൽ വെള്ളത്തിൽ മുങ്ങുന്നു, പല തരത്തില്. അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഒറ്റപ്പെട്ട് നിൽക്കുന്നു, ആരും നമ്മളുടെ കൂടെ ഇല്ല. പിന്നെ പലപ്പോഴും പലതരത്തിലുള്ള സ്വപ്നങ്ങൾ നമ്മൾ കാണാറുണ്ട്. അപ്പൊ ഒന്നിനും ആയുസില്ല. അപ്പൊ നമ്മൾ മരിക്കുന്നത് വരയ്ക്കും ഒരു സെക്കൻഡ് പോലും എന്താണ് സന്തോഷം എന്നുള്ള ലെവലിൽ നമ്മൾ ഇല്ല എന്നാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾക്ക് എന്തെങ്കിലും സന്തോഷം സംഭവിച്ചു, വളരെ സന്തോഷമുള്ള ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ നടന്നു എന്ന് തന്നെ വിചാരിക്കൂ. അത് അപ്പോഴും നമ്മുടെ ഉള്ളിൽ ഉത്കണ്ഠയാണ്, ഇത് നഷ്ടപ്പെട്ടു പോകുമ്പോ എന്നുള്ളത്. ആ ഒരു ഉള്ളിലൊരു ഭയം, അടിയിൽ നിന്നൊരു ഭയം ഉണ്ടാവും. അയ്യോ, ഇത് നിലനിൽക്കുന്നതാണോ, ഇത് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളത്, നിരന്തരമാണോ എന്നുള്ളത്. അപ്പോ ഏതൊരു ഏറ്റവും എന്താണ് പറയുക, വളരെ പ്രഷ്യസ് ആയിട്ടുള്ള ഒരു കാര്യം നടന്നു, ഏറ്റവും സന്തോഷകരമായിട്ട് ഒരു കാര്യം നടന്നു എന്നുള്ള നിമിഷത്തിൽ പോലും നമ്മുടെ ഉള്ളിൽ ആശങ്കകളുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ഭൗതിക പ്രകൃതിയുമായുള്ള ഒരു പോരാട്ടം തന്നെയാണ്. അത് ഏത് തരത്തിലാവാം? ആധ്യാത്മികാവാം, അതിഭൗതികാവാം, അതിദൈവികാവാം. നമ്മൾക്ക് ഒരു പോരാട്ടം തന്നെയാണ് അല്ലെ? ഒരു ജീവസത്ത മനുഷ്യ രൂപത്തിലുള്ള ജീവിതത്തിൽ നിലനിൽപ്പിനായുള്ള ഈ മഹാപോരാട്ടത്തിന്റെ അർത്ഥം ശരിക്കും ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ സമർത്ഥനായിരിക്കണം. എന്നാൽ കുടുംബാംഗങ്ങൾ, സമൂഹം, രാജ്യം തുടങ്ങിയവയോട് അതിരേകമായ അഭിനിവേശമുള്ളവനാകയാൽ ശരീരശക്തിയാലും
മക്കൾ, ഭാര്യ, ബന്ധുക്കൾ തുടങ്ങിയവരുടെ സഹായത്താലും അജയ്യമായ ഭൗതിക പ്രകൃതിയുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാൻ അവൻ ആഗ്രഹിക്കുന്നു. പലപ്പോഴും നമ്മൾ എന്ത് പറയാറുണ്ട്, എൻ്റെ വീട്ടുകാരെ എൻ്റെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വേറെ ഒന്നിനെ കുറിച്ചും ബോധർ ചെയ്യുന്നില്ല, അവരെന്റെ കൂടെ ഉണ്ടല്ലോ, എന്ത് ഞാൻ നേരിടും. എനിക്ക് നമ്മൾ വളരെ എന്താണ് കോൺഫിഡൻസോട് കൂടി പറയാറുണ്ട്. പക്ഷെ അടുത്ത നിമിഷത്തില് നമ്മളുണ്ടോ, നമ്മുടെ ഈ ബന്ധുക്കളുണ്ടോ എന്നുള്ളത് നമ്മൾക്ക് അറിഞ്ഞുകൂടാ. ഏത് നിമിഷത്തിലാണ് അവർ നമ്മളെ പിരിയാൻ പോകുന്നത് എന്ന് നമ്മൾക്ക് അറിയില്ല, അല്ലെ? അങ്ങനെയാണ് അത് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവരുടെ മേലൊക്കെ നമ്മള് എന്താണ് അവിശ്വാസം പുലർത്തുന്നത് എന്താണ്, വിഡ്ഢിത്താണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. പരേതരായ സ്വപൂർവികരുടെ മുൻ ഉദാഹരണങ്ങളിൽ നിന്നും പൂർവ്വ അനുഭവങ്ങളിൽ നിന്നും ഇക്കാര്യത്തിൽ വേണ്ടുവോളം ജീവിതാനുഭവ പരിജ്ഞാനമുണ്ടെങ്കിലും കഠിന പ്രയത്നം ചെയ്യുന്നവരും സമരോത്സുകരുമായ പോരാളികളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നവരുമായ മക്കൾ, ബന്ധുക്കൾ, സമുദായാംഗങ്ങൾ, സ്വദേശീയർ തുടങ്ങിയവരെല്ലാം ഈ മഹാപോരാട്ടത്തിൽ പിഴവ് വരുത്തുന്നത് അവൻ ആഗ്രഹിക്കുന്നില്ല, അവൻ ഗ്രഹിക്കുന്നില്ല. അതായത് എന്താ പറയണെന്നുണ്ടെങ്കിൽ, നമ്മൾക്കറിയാം ഇതിനു മുമ്പ് നമ്മളുടെ മുത്തച്ഛൻ വലിയ ആളായിരുന്നു, അല്ലെങ്കിൽ അവരച്ഛൻ വലിയ ആളായിരുന്നു. ഇവരൊക്കെ എന്താണ് ഈ പോരാട്ടം മതിയാക്കി തിരിച്ചു പോയിട്ടുണ്ട് മരണത്തിലൂടെ. അപ്പൊ നമ്മൾക്കും അത് തന്നെയാണ് ഗതി എന്ന് ഒരിക്കലും നമ്മൾ ആലോചിക്കാറില്ല. നമ്മൾ അടുത്തൊരു ബന്ധുവിന്റെ മരണ ചടങ്ങിൽ നമ്മൾ പങ്കെടുക്കാൻ പോയി എന്ന് വെച്ചോളൂ. അവിടെ ചെല്ലുമ്പോഴോറും പറയും, അത്രയധികം വയസ്സൊന്നും ആയിട്ടില്ല, പെട്ടെന്നാണ് മരിച്ചത് എന്ന് പറയുമ്പോൾ പറയും, അയ്യോ എന്ത് കഷ്ടാണല്ലേ, എത്ര നേരത്തെയാണ് ഇവർ മരിച്ചത്, ആലോചിച്ചാൽ കഷ്ടം തോന്നും. പക്ഷെ ഒരിക്കലും നമ്മൾക്കും നാളെ ഈ ഗതി വരാൻ നമ്മൾ ഒരിക്കലും ആലോചിക്കാറില്ല. നമ്മളെപ്പോഴും നമ്മൾ എന്താ വിചാരിക്കുന്നത്, നമ്മൾ 100 വയസ്സിന് മേലെ ജീവിക്കുന്ന ആൾക്കാരാണ്, അങ്ങനെ വിചാരിക്കാനാണ് നമ്മൾക്ക് ഇഷ്ടവും. അതിന് മേലെ അതായത് ഒരു നെഗറ്റീവ് തോട്ട്, നമ്മൾക്കും ആ ഒരു ഗതി വരാം. അപ്പൊ നമ്മൾ എന്തിനാണ് ഇത്ര പരക്കം പാഞ്ഞു ഓടിക്കൊണ്ടിരിക്കുന്നത്? ഒന്നും വേണ്ട, ഒരു റോഡിൽ വന്നു കഴിഞ്ഞിട്ട് ഇപ്പൊ വണ്ടികൾ പോകുന്നതൊന്ന് ആലോചിച്ച് നോക്കുക. എസ്പെഷ്യലി ഇപ്പോഴത്തെ യൂത്ത്, ചെറിയ കുട്ടികൾ വണ്ടി ഓടിക്കണം, 2 വീലറൊക്കെ ഓടിക്കണം കണ്ടു കഴിഞ്ഞാണ്ടല്ലോ നമ്മൾക്ക് തോന്നും ഇവർക്ക് ഇപ്പൊ തന്നെ ഭഗവാന്റെ അടുത്ത് എത്തണം എന്നുള്ളതാണ്. ഭഗവാന്റെ അടുത്ത് എന്ന് നമ്മൾ പറയുക, അതായത് മരണത്തിലേക്ക് എത്തണം എന്നാണ് അവർ ആഗ്രഹം എന്ന് തോന്നും. അത്രയും അവസരമാണ്, തിരക്കാണ് അവർക്ക് ആ ലക്ഷ്യസ്ഥാനത്ത് എത്താനായിട്ട്. പക്ഷെ നമ്മുടെ പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? മരണം തന്നെയാണ്. ഇവിടുത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് മരണമാണ്, അവസാനത്തെ ആ ഒരു ഇത് അല്ലേ. മാക്സിമം നമ്മൾക്ക് എത്താൻ എത്ര വേഗത്തിൽ ഓടിക്കഴിഞ്ഞാൽ നമ്മൾ എത്തുന്നത് എവിടേക്കാണ്? മരണത്തിലേക്കാണ്, അല്ലേ? അല്ലാണ്ട് വേറെ എവിടേക്കും നമ്മൾക്ക് എത്താൻ പറ്റില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നില്ല. അത്രയും പരക്കം, അയ്യോ ഈ 5 നിമിഷത്തിനുള്ളിൽ മിനിറ്റിനുള്ളിൽ ഈ കാര്യം ചെയ്തു തീർത്തില്ലെങ്കിൽ നമ്മുടെ ജീവിതം അവസാനിക്കും എന്നുള്ള പോലെയാണ്. അങ്ങനെ ഒരു തരത്തിൽ നമ്മളോട് ഭഗവാൻ പറയുന്നില്ല എന്നുള്ളതാണ് സത്യം. സ്വന്തം പിതാവ് അല്ലെങ്കിൽ പിതാവിന്റെ പിതാവ് മുമ്പേ തന്നെ അന്തരിച്ചു എന്നും ആകയാൽ നിശ്ചയമായും താനും ഒരു നാൾ മരണപ്പെടുമെന്നും അതുപോലെ ഭാവി പിതാക്കളായ സ്വന്തം പുത്രന്മാരും പൗത്രന്മാരും കാലക്രമേണ മരണം വരിക്കും എന്നുമുള്ള സത്യം ഒരുവൻ തീർച്ചയായും ഗ്രഹിക്കണം. ഭൗതിക പ്രകൃതിയുമായുള്ള ഈ പോരാട്ടത്തെ ആരും അതിജീവിക്കുകയില്ല. മാനവ ചരിത്രം ഈ സത്യം സംശയലേശമന്യേ തെളിയിക്കുന്നു. എന്നിട്ടും ഭാവിയിൽ വൈദ്യശാസ്ത്രത്തിന്റെ സഹായത്താൽ ചിരന്തനമായി ജീവിക്കാൻ കഴിയുമെന്ന് വിഡ്ഢികളായ വ്യക്തികൾ ഇപ്പോഴും അഭിപ്രായപ്പെടുന്നു. മാനവ സമുദായം പ്രചരിപ്പിക്കുന്ന ഈ അല്പജ്ഞാനം തീർച്ചയായും വഴിതിരിക്കുന്നവയാണ്. ജീവാത്മാവിന്റെ വ്യവസ്ഥാപിത ഘടനയെ മനഃപൂർവ്വം അവഗണിക്കുന്നതാണ് ഇതിനൊക്കെ കാരണം. ഭൗതിക ലോകത്തോടുള്ള നമ്മളുടെ അഭിനിവേശം നിമിത്തം ഈ ഭൗതിക ലോകം ഒരു സ്വപ്നം പോലെ മാത്രം നിലനിൽക്കുന്നു. അതായത് നമ്മൾക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് നമ്മൾ എപ്പോ വേണമെങ്കിലും പോകാം എന്നുള്ള ഒരു ബോധം നമ്മൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനോട് ഓവറായിട്ട് അറ്റാച്ച്മെന്റ് ഉണ്ടാവില്ല, അല്ലെ? നമ്മളൊരു വാടക വീട്ടിൽ താമസിക്കുന്നു എന്ന് വെച്ചോളൂ. 10 കൊല്ലം നമ്മൾ ആ വീട്ടിൽ താമസിക്കുമ്പോൾ നമ്മൾക്ക് ആ വീടിനോട് ഒരു അടുപ്പുണ്ടാവില്ലയോ? ഉണ്ടാവും. പക്ഷെ നമ്മൾക്ക് അറിയാം എന്താണെന്ന്, എന്തായാലും വീട്ടിൽ പോകണം. അപ്പൊ ആ ഒരു ബോധം എപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടാവും. അതുപോലെ ആയിരിക്കണം നമ്മുടെ ശരീരത്തിനോടുള്ള ഈ ബോധം എന്നാണ് നമ്മൾ പറയുന്നത്, ഇവിടെ നമ്മളെ പഠിപ്പിക്കുന്നത്. അതേ നമ്മളോട് ശരീരത്തിനോട് സ്നേഹം വേണ്ട, അതിനെ അവഗണിക്കണം എന്നല്ല പറയുന്നത്. പക്ഷെ അമിതമായി അതിൽ മുഴുകരുത്. ഇത് എപ്പോ വേണമെങ്കിലും നമ്മളെ വിട്ടുപോകുന്നതാണ് എന്നുള്ളൊരു ബോധം നമ്മൾക്ക് ഉണ്ടാവണം. നമ്മുടെ ഏത് ബന്ധങ്ങളാണെന്നുണ്ടെങ്കിലും ഏത് നിമിഷവും നമ്മളെ വിട്ടുപിരിയാം, അല്ലെങ്കിൽ നമ്മൾ അവരെ വിട്ടുപിരിയാം എന്നുള്ള ഒരു ബോധം നമ്മുടെ ഉള്ളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഓവറായിട്ടുള്ള അറ്റാച്ച്മെന്റ് അവിടെ വരില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അല്ലാത്ത പക്ഷം ഭൗതിക പ്രകൃതി ജീവാത്മാവിൽ നിന്നും സദാ വിഭിന്നമാണ്. മഹാസാഗരമാകുന്ന ഭൗതിക പ്രകൃതി സമയമാകുന്ന അഥവാ കാലമാകുന്ന തിരകളെ ക്ഷോഭിപ്പിക്കുന്നു. അതായത് ഭൗതിക പ്രകൃതിയുടെ കൂടെ ഒപ്പം വരുന്നതാണ് എന്ത്? കാലം. ആ കാലമാണ് നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച കാലം എന്ന് പറയുന്നത് എന്താണ്? ആയുസാണ്, നമ്മളുടെ ആയുസാണ്. അത് എപ്പോ വേണമെങ്കിൽ, അത് നമ്മുടെ അറിയില്ല നമ്മൾക്ക് എപ്പോഴാണ് അത് അവസാനിക്കാൻ പോണേ എന്നുള്ളത്, അല്ലേ? ഓരോരുത്തർക്കും വേറെ വേറെ സമയങ്ങളാണ്, വേറെ വേറെ ആയുസാണ് ഉള്ളത്. അതാണ് ഇവിടെ പറയുന്നത്, കാലമാകുന്ന തിരകളെ ക്ഷോഭിപ്പിക്കുന്നു എന്ന് പറയുന്നത്. മാത്രവുമല്ല ജീവിതാവസ്ഥകൾ എന്ന് വിശേഷിപ്പിക്കുന്നവ
തിരയാൽ ഉണ്ടാകുന്ന നുരകൾ പോലെയാണ്. അത് പതഞ്ഞു പൊങ്ങുന്ന കുമിളകൾ പോലെയാണ്. അവ നമ്മുടെ മുന്നിൽ ദേഹം, ഭാര്യ, മക്കൾ, സമൂഹം, സ്വദേശിയർ തുടങ്ങിയ രൂപങ്ങളിൽ പ്രത്യക്ഷമാകുന്നു. അപ്പൊ ഒരു തിരയിലുണ്ടാകുന്ന നുരകള് അല്ലാന്നുണ്ടെങ്കിൽ ആ പത ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും അല്ലെ? എപ്പോഴും നല്ല ഭംഗിയാണ് കാണാൻ. സമുദ്രത്തിൽ തിരകൾ അടിച്ചു വന്നു കഴിഞ്ഞിട്ട് അത് എന്താ ഉണ്ടാവുക അടുത്ത നിമിഷത്തില്? പൊടിഞ്ഞു പോന്നു, അപ്രത്യക്ഷമാകും. പൊളിഞ്ഞു പോന്നു. പൊടിഞ്ഞു പോകും. അതാണ്, അത് അങ്ങനെ തന്നെ ഇതായിട്ട് പോകും അല്ലെ? പൊട്ടിപ്പോകുന്ന മരണക്കുമിളകൾ ഇതായിട്ട് പോകും. അപ്പൊ അതുപോലെയാണ് നമ്മളുടെ ദേഹമായാലും, ഭാര്യ ആയാലും, മക്കളായാലും, സമൂഹമായാലും, സ്വദേശീയരായാലും അവരെപ്പോ വേണമെങ്കിലും പൊടിഞ്ഞു പോവാം എന്നുള്ളതാണ്. ആത്മാവിനെ സംബന്ധിച്ച അറിവിന്റെ അഭാവത്താൽ നാം അജ്ഞതയുടെ സ്വാധീന ശക്തി പ്രഭാവത്തിന്റെ ഇരകളായി തീരുന്നു. അങ്ങനെ ഈ ഭൗതിക ലോകത്തിൽ സ്ഥായിയായ ജീവിതാവസ്ഥയെ അഥവാ അമരത്വത്തെ ചിന്താശൂന്യമായി അന്വേഷിച്ച് മനുഷ്യ ജീവിതത്തിന്റെ വിലപ്പെട്ട സത്വത്തെ നശിപ്പിക്കുന്നു. അപ്പൊ എന്താ നമ്മൾ ചെയ്യുന്നത്? പക്ഷെ ഇതിൽ മുഴുകി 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 ശരിക്കും നമ്മൾ എവിടേക്കാണ് എത്തേണ്ടത് എന്നുള്ളത് നമ്മൾ മറന്നു പോവുകയാണ് ആണ് ഇവിടെ പറയുന്നത്. ശരിക്കും നമ്മൾക്ക് അമരമ്മമാരാണ് അല്ലെ? നമ്മളുടെ സ്ഥായി സ്വരൂപം എന്താണ്? ഭഗവാന്റെ അമരത്വമാണ്. അതായത് നമ്മൾക്ക് മരണമില്ല. നമ്മുടെ ആത്മാവിന് മരണമില്ല. നമ്മളെന്ന് പറയുന്ന നമ്മുടെ ആത്മാവാണ്. ആത്മാവിന് മരണമില്ല. അത് നമ്മൾ മനസ്സിലാക്കാതെ നശിച്ചു പോകുന്ന വസ്തുക്കളിൽ നമ്മൾ ആകർഷണം ചെലുത്തി അതിന് വേണ്ടിയിട്ട് മുഴുവൻ സമയം എന്ത് ചെയ്യുന്നു? പാഴാക്കുന്നു. അപ്പൊ എന്ത് സംഭവിക്കുന്നു? ആ അമരത്വം നമ്മൾ ലഭിക്കാണ്ട് വീണ്ടും എന്താണ്? വീണ്ടും നമ്മൾക്കൊരു വാടക വീട് ലഭിക്കുകയാണ്, സ്ഥിരമായിട്ടുള്ള വീടല്ലാണ്ട് അല്ലെ? അടുത്തൊരു ശരീരം നമ്മൾക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. അതായത് മഹത്തായ കർമ്മോദ്യോഗത്തെ വിലകെട്ടതാക്കുന്നു. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? യഥാർത്ഥ ലക്ഷ്യത്തെ മറന്നുകൊണ്ട് ചീപ്പായിട്ടുള്ള കാര്യങ്ങൾ മുഴുകണമെന്ന് പറയില്ലേ? അതാണ് നമ്മൾ നമ്മുടെ വർത്തമാന കാലത്തിൽ പറയുമല്ലോ അങ്ങനെ. അപ്പൊ അതാണ് വില കുറഞ്ഞ കാര്യങ്ങളിൽ നമ്മൾ ഉത്സാഹം പ്രകടിപ്പിച്ച് നമ്മുടെ ജീവിതത്തെ തന്നെ നമ്മൾ നശിപ്പിക്കുന്നു. യഥാർത്ഥ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഒരിക്കലും എത്തുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ മിത്രങ്ങളും ബന്ധുക്കളും പത്നിമാർ എന്ന് വിളിക്കപ്പെടുന്നവരും സ്ഖലിതരാണെന്ന് മാത്രമല്ല ഭൗതിക അസ്തിത്വത്തിന്റെ ബാഹ്യവശ്യതയിൽ അമ്പരക്കുന്നവരുമാണ്. അപ്പൊ നമ്മളുടെ അതേ അവസ്ഥയാണ് നമ്മുടെ ഭാര്യയ്ക്കുള്ളത്. അവരും വിചാരിക്കുന്നത് എന്താണ്? ഈ ഭൗതിക ലോകമാണെല്ലാം, എന്റെ ഭർത്താവാണെല്ലാം, എന്റെ കുട്ടികളാണ് എല്ലാം. നമ്മൾക്ക് വേണ്ടി പോലും അപ്പൊ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട എത്ര വീട്ടമ്മമാരുണ്ട് ഇവിടെ? അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഭക്ഷണം ഉണ്ടാക്കുന്നവര് ഉണ്ടോ ആരെങ്കിലും? ഹരേ കൃഷ്ണ. അതോ നമ്മളുടെ ഭർത്താക്കന്മാർക്ക് വേണ്ടിയിട്ട്, മക്കൾക്ക് വേണ്ടിയിട്ടാണോ ഉണ്ടാക്കുക? മറ്റുള്ളവർക്ക് വേണ്ടി. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ കൂടെ ആരുണ്ടോ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മുടെ എപ്പോഴും കുക്കിംഗ്. അപ്പൊ നമ്മളുടെ ഈ ഭൗതിക ശരീരത്തിന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ പോലും നമ്മൾ ചെയ്യാറില്ല. അതുപോലും നമ്മൾ മറന്നുപോയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആത്മാവ് പോട്ടെ, നമ്മുടെ ശരീരത്തിന് വേണ്ടി പോലും നമ്മുടെ ശരീരം പോലും നമ്മൾ മറന്ന അവസ്ഥയിലാണ് ഇവിടെ ഇരിക്കുന്ന ഓരോ മാതാജിമാരും ഉണ്ടാവുക എന്നുള്ളതാണ്. ആകയാൽ അവർക്കാർക്കും നമ്മെ രക്ഷിക്കാനാവില്ല. എന്നിട്ടും കുടുംബം, സമൂഹം അല്ലെങ്കിൽ രാജ്യം എന്നിവയുടെ അയനത്തിനുള്ളിൽ സുരക്ഷിതരാണ് നാം എന്ന് വ്യഥാ ചിന്തിക്കുന്നു. അപ്പൊ നമ്മൾ ഒരു കോട്ടയുടെ ഉള്ളിൽ പെട്ടമാരിയാണ്. ഈ കോട്ടയുടെ ഉള്ളിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടുന്നതാണ് നമ്മുടെ വിചാരം. പക്ഷെ ആ കോട്ട ഒന്നടങ്ങ് മുങ്ങിപ്പോവാനാണ് പോണത് എന്നുള്ളത് നമ്മൾ ആലോചിക്കുന്നില്ല. അതിന്റെ ഉള്ളിലിരിക്കുമ്പോൾ നമ്മളത് മുങ്ങിപ്പോവില്ല എന്ന് നമ്മൾ വിചാരിക്കുകയാണ്. പക്ഷെ അത് ഓരോന്നും എപ്പോ വേണമെങ്കിലും മുങ്ങിപ്പോവാം എന്നുള്ള അവസ്ഥയിലാണുള്ളത് എന്നുള്ളതാണ്. മാനവ സംസ്കാരത്തിന്റെ ഭൗതിക പുരോഗമനം മുഴുവനും മൃതശരീരത്തെ അലങ്കരിക്കുന്നത് പോലെയാണ്. കുറച്ചു ദിവസങ്ങൾ മാത്രം ചിറകടിക്കുന്ന മൃതശരീരങ്ങളാണ് എല്ലാവരും. എന്നിട്ടും മനുഷ്യ ജീവിതത്തിന്റെ സർവ്വശക്തിയും ഈ മൃതശരീരത്തെ അലങ്കരിക്കുന്നതിന് വ്യഥ പാഴാക്കി കളയുന്നു. സംഭ്രാന്തരായ മനുഷ്യരുടെ കർമ്മങ്ങളുടെ യഥാർത്ഥ അവസ്ഥ എന്തെന്ന് വെളിവാക്കിയതിനു ശേഷം മനുഷ്യന്റെ കർത്തവ്യത്തെക്കുറിച്ച് ശുകദേവ് ഗോസ്വാമി സൂചന നൽകുന്നു. ആത്മതത്വത്തെക്കുറിച്ച് അറിവില്ലാത്ത വ്യക്തികൾ തെറ്റായി നയിക്കപ്പെടുന്നു. എന്നാൽ ഭഗവത് ഭക്തർ അതീന്ദ്രിയ ജ്ഞാനത്തെ സംബന്ധിച്ച് പരിപൂർണ സാക്ഷാത്കാരം ഉള്ളതിനാൽ ആത്മതത്വജ്ഞാനം ഉള്ളതിനാൽ സംഭ്രാന്തരാകുന്നില്ല. ശുകദേവ് ഗോസ്വാമി സ്വയം അദ്ദേഹത്തെ കുറിച്ചിട്ട് അവസാനം പറയുന്നു നമ്മൾ വിചാരിക്കാം. ആത്മജ്ഞാനിയാണ്, ആത്മാരാമനാണ്. അപ്പോ അവരൊരിക്കലും ഈ ശരീരത്തിനെ കുറിച്ചിട്ടോ അതെപ്പോ നഷ്ടപ്പെടുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ എന്റെ അച്ഛനാണ് വ്യാസദേവൻ എപ്പോഴാണ് എന്നെ പിരിഞ്ഞിട്ടാണ് ഞാൻ എന്നതിനെ കുറിച്ചോ ഒരിക്കലും വേവലാതിപ്പെടാറില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കണം അല്ലെ? നമ്മളും മൃതശരീരങ്ങളാണ്. അത് പറഞ്ഞിരിക്കുന്ന വാക്ക് വളരെ മനോഹരമാണ്. ചിറക് അടിക്കുന്ന മൃതശരീരങ്ങൾ. കുറച്ച് നാള്, അതായത് പക്ഷിയുടെ ജീവിതം അവസാനിച്ചു കഴിഞ്ഞാൽ അത് പറക്കാൻ പറ്റില്ല അല്ലെ? അതുപോലെ നമ്മൾ വിചാരിക്കുന്ന ഈ മൃതശരീരമാണ് നമ്മള് എന്ന് വിചാരിച്ച് അതിനെ അലങ്കരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അത് കുറച്ചു കഴിഞ്ഞാൽ എന്തായാലും മണ്ണിലലിഞ്ഞു പോകാനുള്ളതാണ്. ഒരു ബാക്ടീരിയൽ എഫക്റ്റിൽ പോവും അല്ലെ? അതിൽ ആത്മാവ് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ശരീരത്തിന് ഒരു വിലയുമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. പണ്ട് നമ്മൾ പറയാറുണ്ട്, ഒരു പക്ഷിയെ കൂട്ടിൽ അടച്ചിട്ട് ആ സ്വർണ്ണ കൂടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് അതിനെ നന്നായി അലങ്കരിച്ച് എല്ലാവരും നോക്കുന്ന പോലെ വെക്കും. പക്ഷെ ആ പക്ഷിക്ക് ഭക്ഷണം കൊടുക്കില്ല. അപ്പൊ എന്താ ഉണ്ടാവുക?
പക്ഷി പക്ഷി ആ അതാണ് പറയുന്നത്. എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല. അതുപോലെയാണ് നമ്മൾ ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. നമ്മുടെ ശരീരത്തിനെ അലങ്കരിക്കുന്നു, ആത്മാവിനൊന്നും കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ആത്മാവിനെ അറിഞ്ഞ് ആത്മാവിന് ഭഗവാന്റെ അടുത്ത് എത്താവുന്ന ഒരു കാര്യം ചെയ്താലാണ് അത് ജീവനോട് കൂടി ഇരിക്കുന്നു നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ലെ. അതിന്റെ യഥാർത്ഥ സ്ഥലം എവിടെയാണ്? നമ്മളുടെ ഭഗവാന്റെ ധാമാണ്. ഇനി ശ്ലോകം 5. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഭഗവതേ വാസുദേവായ ദേവായ വാസുദേവായ. തസ്മാത് ഭാരത സർവാത്മാ തസ്മാത് ഭാരത സർവാത്മാ ഭഗവാനീശ്വരോ ഹരിഃ ഭഗവാനീശ്വരോ ഹരിഃ ശ്രോതവ്യ കീർത്തിതവ്യശ്ച ശ്രോതവ്യകീർത്തിതവ്യശ്ച സ്മർത്തവ്യശ്ചേച്ഛതാ ഭയം ഹരേ രാമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തസ്മാത് ഹരേ കൃഷ്ണ. ഇക്കാരണത്താൽ ഭാരത അല്ലയോ ഭാരതവംശജ, സർവാത്മാ പരമാത്മാവ്, ഭഗവാൻ ഭഗവാൻ ഈശ്വരക നിയന്താവ്, ഹരി സർവ്വദുരിതങ്ങളും അകറ്റുന്ന ഭഗവാൻ ഹരി, ശ്രോതവ്യക ശ്രവിക്കണം, കീർത്തിതവ്യക പ്രകീർത്തിക്കണം, ച കൂടെ, സ്മർത്തവ്യ സ്മരിക്കണം, ച ഒപ്പം, ഇച്ഛത ആഗ്രഹമുള്ളവൻ, അഭയം സ്വാതന്ത്ര്യം. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. അല്ലയോ ഭരതവംശജ, സർവ്വദുരിതങ്ങളിൽ നിന്നും മുക്തനാകാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ നിശ്ചയമായും സർവ്വദുരിത നിവാരകനും നിയന്താവും പരമാത്മാവുമായ പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് ശ്രവിക്കുകയും സ്മരിക്കുകയും പ്രകീർത്തിക്കുകയും വേണം. അപ്പൊ എന്താ വേണ്ടത്? ഇപ്പൊ ആദ്യം എന്താ പറഞ്ഞു മനസ്സിലാക്കിയത് ശുകദേവ ഗോസ്വാമി? അവിടെ ഇരിക്കുന്ന ഓരോരുത്തരും എങ്ങനെയാണുള്ളത്, അതായത് ഈ കലിയുഗത്തിലുള്ള ആൾക്കാരൊക്കെ ഏതവസ്ഥയിലാണ് ഉള്ളത് എന്ന് പറഞ്ഞു മനസ്സിലാക്കി. ഇനിയിപ്പോ എന്താ പറയണത്? നീ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു തരികയാണ് നമ്മൾക്ക്. എന്താ പറഞ്ഞു തരുന്നത്? സർവ്വദുരിതങ്ങളിൽ മുക്തനാകാൻ ആഗ്രഹിക്കുന്ന ഒരാൾ എന്ത് ചെയ്യണം? ഭഗവാനെ കുറിച്ച് ശ്രവിക്കണം, സ്മരിക്കണം, പ്രകീർത്തിക്കണം എന്നുള്ളതാണ്. നാമരൂപ ഗുണലീലകളെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യണം? കേൾക്കണം. അതുപോലെ ആ ഭഗവാന്റെ രൂപത്തെ സ്മരിക്കുക, ഭഗവാന്റെ നാമം സ്മരിക്കുക, ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ച് സ്മരിക്കുക. അതിനുശേഷം എന്ത് വേണം? മറ്റുള്ളവർക്ക് അത് പറഞ്ഞു കൊടുക്കണം. അത് മനസ്സിലാക്കിയിട്ട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. അതാണ് പ്രകീർത്തിക്കണം എന്ന് പറയുന്നത്. അപ്പൊ ഇതിനുള്ള സൊല്യൂഷൻ എന്താണെന്ന് മനസ്സിലായില്ലേ? ഈ ലോകത്ത് നിന്ന് നമ്മൾക്ക് പോകാനുള്ള ഒരേ ഒരു സൊല്യൂഷൻ ഇതേ ഉള്ളൂ. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭൗതികതയോടെ വളരെയധികം അഭിനിവേശമുള്ള വിഡ്ഢികളായ മനുഷ്യർ ഉറങ്ങിയും ലൈംഗിക ജീവിതത്തിൽ ആസക്തരായും സാമ്പത്തിക ഉന്നമനത്തിനായി കഠിനാധ്വാനം ചെയ്തും ഒരു സംഘം ബന്ധുജനങ്ങളെ സംരക്ഷിച്ചും ഭൗതിക അഭിവൃദ്ധി കൈവരിക്കുന്നതിനായി തങ്ങളുടെ വിലപ്പെട്ട സമയം എപ്രകാരമാണ് വൃദ്ധ പാഴാക്കി കളയുന്നതെന്ന് മുൻ ശ്ലോകത്തിൽ ശ്രീ ശുകദേവ ഗോസ്വാമി വിശദീകരിച്ചു. ഇവിധമുള്ള എല്ലാ ഭൗതിക പ്രവൃത്തികളിലും വ്യാപൃതരായിക്കൊണ്ട് ജീവാത്മാവ് സ്വയം ഫലോദിഷ്ട കർമ്മബന്ധ ചക്ര നിയമത്തിൽ ഒരുങ്ങിക്കിടക്കുകയാണ്. എന്നാൽ കർമ്മബന്ധ ചക്രം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ കഴിഞ്ഞ ജന്മങ്ങളിലെ കർമ്മങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾക്ക് ഈ ഒരു ജന്മം കിട്ടിയിട്ടുള്ളത് അല്ലേ? അപ്പൊ അതിന് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും, അതിന്റെ പുണ്യങ്ങൾ നമ്മൾക്ക് അനുഭവിക്കാൻ കിട്ടും. അതാണ് നമുക്ക് കുറച്ച് നമ്മുടെ പണ്ട് ഓർമ്മയുണ്ടാവും, ആ ഒരു മരത്തിന്റെ മേലെ ഒരാള് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നു. രണ്ട് എലികള്, വെളുത്ത എലി കറുത്ത എലി ഉള്ളത്, അത് രാവും പകലും. താഴെ ഒരു ആന വന്ന് ഇങ്ങനെ കുലുക്കിക്കൊണ്ടിരിക്കുന്നത് ഓർമ്മയുണ്ടോ? താഴെ ഒരു പുഴ, ഒരു കുളമാണ്, അതിന്റെ ഉള്ളിൽ മുഴുവൻ എന്താണ്? ക്രൊക്കഡൈലാണ് അല്ലെ? അതായത് മുതലകൾ ആണങ്ങനെ പിടിക്കാനായിട്ട് ഇങ്ങനെ വായ തുറന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ടും അയാള് അപ്പുറത്ത് ഭഗവാൻ ഇങ്ങനെ കൈ നീട്ടി നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഭഗവാന്റെ കൈ പിടിക്കാൻ തയ്യാറാകുന്നില്ല. എന്തായിരുന്നു കാരണം? നോക്കുന്നു പോലുമില്ല. എന്തായിരുന്നു കാരണം? മേലെ ഒരു തേനീച്ചക്കൂടുണ്ട്. ആ തേനീച്ചക്കൂടിന്ന് തേനിങ്ങനെ ഓരോ 5 മിനിറ്റ് ഓരോ തുള്ളി തേൻ വീഴുണ്ട്. അതിങ്ങനെ നക്കാൻ വേണ്ടി അതാണ് ഇതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അതാണ് കർമ്മബന്ധ ചക്ര നിയമത്തിൽ കുരുങ്ങിക്കിടക്കുകയാണ് എന്ന് പറയുന്നത്. അതിൽ മുഴുകി കിടക്കുകയാണ്. ഇതിൽ ജലജീവികൾ, സസ്യങ്ങൾ, ഉരകങ്ങൾ, പക്ഷികൾ, മൃഗങ്ങൾ, അപരിഷ്കൃത മനുഷ്യർ, കാമ്യ കർമ്മബന്ധനത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള അവസരമായ ഈ ജന്മം കിട്ടിയ മനുഷ്യർ എന്നിങ്ങനെ 84 ലക്ഷം ജീവിവർഗങ്ങളിൽ ജനന മരണ ശൃംഖല ആവശ്യമാക്കി തീർക്കുന്നു.
അതിനാൽ ഈ ദുഷിച്ച ശൃംഖലയിൽ നിന്നുള്ള മോചനം ആഗ്രഹിക്കുന്ന പക്ഷം ഒരുവൻ നല്ലതും ചിത്തയുമായ സ്വപ്രവൃത്തികളുടെ ഫലം ആസ്വദിക്കണമെന്ന ആഗ്രഹത്തോടെയുള്ള ജീവിതത്തിന് അല്ലെങ്കിൽ കാമ്യകർമ്മി എന്ന നിലയ്ക്കുള്ള സ്വജീവിതത്തിന് വിരാമം വിടേണ്ടിയിരിക്കുന്നു. അതായത് നമ്മൾക്ക് പുണ്യങ്ങളും ഉണ്ടാവാൻ പാടില്ല, പാപങ്ങളും ഉണ്ടാവാൻ പാടില്ല. അപ്പൊ അതിന് എന്ത് വേണം? നമ്മുടെ പ്രവൃത്തികൾ എന്ത് ചെയ്യണം? എപ്പോഴാണ് നമ്മുടെ പ്രവൃത്തികൾ ആ കർമ്മമായി മാറുന്നത്? ഭഗവാനുമായി ബന്ധപ്പെടുത്തുമ്പോൾ മാതാജി, എല്ലാ ഭഗവാനുമായി കർമ്മങ്ങളും ആർക്ക് വേണ്ടിയിട്ട്? ഭഗവാന് വേണ്ടിയിട്ട് ഭഗവാനുമായി ബന്ധപ്പെടുത്തി ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ചെയ്യുക. അതാണ് നമ്മളോട്. വളരെ എളുപ്പമാണ് അത് ചെയ്യാനായിട്ട്. തീർച്ചയായിട്ടും എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഭഗവാനെ ആലോചിക്കുക, ഭഗവാന് സമർപ്പിക്കുക, അത്രേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അത് അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, പക്ഷെ നമ്മൾ ഓർക്കണം എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ നല്ല പ്രവൃത്തിയെ ചെയ്യുള്ളൂ മാതാജി. അതെ, അത് കറക്റ്റാണ്, അത് കറക്റ്റാണ് മാതാജി. അതാണ് നമ്മൾ പതുക്കെ പതുക്കെ നമ്മൾ തന്നെ മാറും അല്ലേ? അതെ അതെ, ഇല്ലെങ്കിൽ നമ്മള് വഴക്ക് അതെ, പറയാ, ദേഷ്യം പിടിക്കൊന്നും ചെയ്യില്ല അങ്ങനെ ആവുമ്പോൾ. അത് കറക്റ്റാണ്. ഭഗവാൻ മുമ്പിൽ ഉണ്ടെന്ന് ആലോചിച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് ദേഷ്യം അയ്യോ ദേഷ്യപ്പെടാൻ പാടില്ലല്ലോ എന്നുള്ളൊരു തോന്നൽ വരുമല്ലോ. അതാണ് തീർച്ചയായിട്ടും. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാനെ എപ്പോഴും വ്യക്തിയായിട്ട് കാണണമെന്ന് പറയുന്നത്. ഒരു വ്യക്തി നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോഴാണ് നമ്മൾക്ക് അങ്ങനത്തെ ഒരു ബഹുമാനോ സ്നേഹമൊക്കെ തോന്നുക അല്ലെ? ആ ഒരു വ്യക്തി രൂപത്തിൽ ഭഗവാനെ കാണുമ്പോഴാണ് നമുക്കത് സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ഒരിക്കലും അവ്യക്തവാദികൾക്ക് ഭഗവാന്റെ അടുത്ത് എത്താൻ ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്നത്. ഒരുവൻ സ്വന്തം നിലയിൽ നല്ലതും ചിത്തയുമായ യാതൊന്നും തന്നെ പ്രവർത്തിക്കാൻ പാടുള്ളതല്ല. എന്നാൽ സർവ്വസൃഷ്ടിയുടെയും പരമനിയന്താവായ അഥവാ അന്തിമ ഉടമസ്ഥനായ പരമപുരുഷന് വേണ്ടി എല്ലാം നിറവേറ്റണം. ഭഗവാനെ ലക്ഷ്യമാക്കി ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യണമെന്ന് നിർദ്ദേശം തരുന്ന ഭഗവത്ഗീത ഇவ்விധമുള്ള കർമ്മനിർവഹണത്തിന് ഉപദേശിക്കുന്നു. ആകയാൽ ഒരുവൻ ഇതം പ്രഥമമായി ഭഗവാനെ കുറിച്ച് ശ്രവിക്കണം. അപ്പൊ ശ്രവണമാണ് ഏറ്റവും അധികം ഇമ്പോർട്ടന്റ്. അതുകൊണ്ടാണ് നമ്മൾക്ക് അറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം എന്ന് പറയുന്നത്. നമ്മൾ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവരത് കേൾക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? നമ്മൾ എന്താ ചെയ്യുന്നത്? മറ്റുള്ളവരെ ശ്രവണത്തിന് സഹായിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് അത്രയും വലിയ ഉദാത്തമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഭഗവാൻ അത് വളരെ ഇഷ്ടമാണ്. അപ്പൊ ഇപ്പൊ പല ലെവലുകളിലെ മാതാജിമാരുണ്ടാവും ഇവിടെ. അപ്പൊ നമ്മുടെ ബന്ധുക്കളോടെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ മക്കളോടെങ്കിലും അവർക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എപ്പോഴെങ്കിലും ഒക്കെ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് ആ ഒരു ബോധം വരാം അല്ലെ? ഒരു സമയം ഭഗവാന്റെ ഒരു കാരുണ്യം അവർക്ക് ലഭിക്കാം. അതെ മാതാജി. ശരിയായ സൂക്ഷ്മ പരിശോധനയോടെയും ശുദ്ധമായും പരിപൂർണമായും ശ്രവിച്ചതിന് ശേഷം ഭഗവത് കർമ്മങ്ങളെയും ലീലകളെയും പ്രകീർത്തിക്കണം. അതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. അപ്രകാരമായാൽ ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെക്കുറിച്ച് അഥവാ ദിവ്യ പ്രകൃതിയെക്കുറിച്ച് നിരന്തരം സ്മരിക്കുവാൻ ഒരുവന് സാധ്യമായി തീരും. ഭഗവാനെ പ്രകീർത്തിക്കുന്നതും ഭഗവാനെ കുറിച്ച് ശ്രവിക്കുന്നതും ഭഗവാന്റെ ദിവ്യ പ്രകൃതിക്ക് തുല്യമാണ്. അപ്രകാരം ചെയ്യുന്ന ഒരുവൻ സദാ ഭഗവത് സംസർഗത്തിലായിരിക്കും. എല്ലാവരും വേറെ എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ മ്യൂട്ട് ചെയ്യണം കേട്ടോ. ഇത് സർവ്വവിധ ഭയങ്ങളിൽ നിന്നും മുക്തി നൽകുന്നു. എല്ലാ ജീവജാലങ്ങളുടെയും ഭഗവാനാകുന്നു. ഹരേ കൃഷ്ണ. ആകയാൽ മേൽപ്പറഞ്ഞ ശ്രവണ കീർത്തന പ്രക്രിയയിലൂടെ സ്വസൃഷ്ടിയിലുള്ള സർവ്വതിനെയും സംസർഗത്തിനായി ഭഗവാൻ ക്ഷണിക്കുന്നു. ഭഗവത് ശ്രവണ കീർത്തന പ്രക്രിയ എല്ലാവർക്കും ബാധകമാണ്. മാത്രവുമല്ല ഈശ്വരൻ നിയോജിക്കപ്പെടുന്ന എല്ലാറ്റിലും ഇത് ഒരുവനെ അന്തിമ വിജയത്തിലേക്ക് നയിക്കും. ഒരു മിനിറ്റ് കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സോറി, ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നിഗൂഢ യോഗികള്, കാമ്യകർമ്മികള്. അപ്പൊ എന്താണ് പറയുന്നത്? ഈശ്വരേച്ഛയാൽ നിയോഗിക്കപ്പെടുന്ന എല്ലാറ്റിലും ഇത് ഒരുവനെ അന്തിമ വിജയത്തിലേക്ക് നയിക്കും. അപ്പൊ എന്താ വേണ്ടത്? നമ്മൾ ഭഗവാനെ കുറിച്ചിട്ട് പറയുക, ഭഗവാനെ കുറിച്ച് കേൾക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം എന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരും? ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരും അല്ലെ? അപ്പൊ എന്താണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ അന്തിമ വിജയം എന്ന് പറയുന്നത് എന്താ? ഭഗവത്ധാമത്തിലേക്ക് പോവുക. നമ്മൾക്ക് അവിടെ എൻട്രി കിട്ടും, ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടും എന്നർത്ഥം. അതായത് ഒരു വിസ കിട്ടും നമ്മൾക്ക് അവിടേക്കുള്ളത്. അപ്പൊ കാമ്യകർമ്മങ്ങൾ പ്രായോഗിക പരിജ്ഞാനത്തിന് അധിഷ്ഠിതരായ തത്വജ്ഞാനികൾ, നിഗൂഢ യോഗികൾ, അന്തിമമായി പരിശുദ്ധ ഭക്തന്മാർ എന്നിങ്ങനെ വ്യത്യസ്ത വിഭാഗത്തിലുള്ള മനുഷ്യരുണ്ട്. ഉദ്ദിഷ്ട വിജയം പ്രാപ്തമാക്കുന്നതിന് ഇവർക്ക് എല്ലാവർക്കും ബാധകമായ ഒരേ ഒരു പ്രക്രിയയും ഇത് തന്നെയാണ്. അതായത് ഭഗവത് ശ്രവണവും കീർത്തനവും. എല്ലാവിധ ഭീതികളിൽ നിന്നും മുക്തരാകാനും ജീവിതത്തിലെ സകലവിധ സന്തോഷങ്ങളും സുഖസൗകര്യങ്ങളും പൂർണ്ണമായി അനുഭവിക്കാനും ഏവരും ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ഇവിടെ തന്നെ ഇത് കൈവരിക്കാനുള്ള സമഗ്രമായ പ്രക്രിയ മഹാപ്രാമാണികനായ ശ്രീ ശുകദേവ ഗോസ്വാമിയുടെ വാക്കുകളിൽ കൂടി ആവിഷ്കരിച്ച് ശ്രീമദ് ഭാഗവതത്തിൽ വിശദമായിരിക്കുന്നു.
ഭഗവത് ശ്രവണ കീർത്തനങ്ങളിലൂടെ ഒരുവന്റെ എല്ലാ പ്രവൃത്തികളും ആത്മീയവൽക്കരിക്കപ്പെടുന്നു. അപ്രകാരം ഭൗതിക ദുരിതത്തെക്കുറിച്ചുള്ള എല്ലാ ധാരണകളും പൂർണ്ണമായും ഇല്ലാതായി തീരുന്നു. അപ്പൊ എന്താ വേണ്ടത്? പൂർണ്ണമായും ഭഗവാനെ സമർപ്പിച്ച് നമ്മുടെ കർമ്മങ്ങളെല്ലാം ചെയ്യുക. നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയുന്നതെല്ലാം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് ചെയ്യാനായിട്ട് നമ്മളോട് പറയുന്നുള്ളൂ. തീർച്ചയായും നമ്മൾക്ക് എവിടെ എത്താം? ഭഗവത്ധാമത്തിലേക്ക് എത്താം. ഭാഗവതത്തിൽ നമുക്ക് പറഞ്ഞു തരികയാണ്. ആരാണ് ഇപ്പൊ പ്രോമിസ് ചെയ്യണത്? ശുകദേവ് ഗോസ്വാമിയാണ്. ഗോസ്വാമി അതില് ഒരിക്കലും തെറ്റ് വരില്ല അല്ലെ? ഹരേ കൃഷ്ണ. നവവിധ ഭക്തി ചെയ്യല്ലേ നാളെ നോക്കാം മാതാജി? കേട്ടോ. ഹരേ നവവിധ കൃഷ്ണ. ഭക്തി ചെയ്യല്ലേ? ഹരേ കൃഷ്ണ.